ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ഈ ഒരൊറ്റ ഗാനം മതി പവിത്രം എന്ന സിനിമയെ ഓർക്കാൻ. സിനിമ ഇറങ്ങി 30 വർഷം പിന്നിട്ടിരിക്കുകയാണ്. മോഹൻലാൽ അവതരിപ്പിച്ച മാസ്മരിക കഥാപാത്രങ്ങളിലൊന്നാണ് പവിത്രത്തിലെ ഉണ്ണികൃഷ്ണൻ അഥവാ മീനാക്ഷിയുടെ ചേട്ടച്ചൻ. പി ബാലചന്ദ്രന്റെ തിരക്കഥയിൽ ടി.കെ. രാജീവ് കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ചേട്ടന് അനിയത്തിയോടുള്ള സ്നേഹത്തിന്റെ അനന്തരഫലമായി മനസ്സു തകിടം മറിഞ്ഞ ഒരു അവസ്ഥയിലൂടെയാണ് മോഹൻലാലിന്റെ കഥാപാത്രം. പവിത്രം എന്ന സിനിമയിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച പ്രകടനമായിരുന്നു ചേട്ടച്ചനായി എത്തിയ മോഹൻലാലിൻ്റേത്. പവിത്രത്തിലെ ചേട്ടനെ സ്വന്തമായിരുന്നെങ്കിലെന്ന് ചിത്രം കണ്ട പലർക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. അയാൾക്ക് മീനാക്ഷിക്കുട്ടിയോടുള്ള അസൂയയും ദേഷ്യവും ഒക്കെ തോന്നിപ്പിച്ച സ്നേഹം പലരിലും അസൂയ വരുത്തിയിട്ടുണ്ട്. പിന്നെ എപ്പോഴോ തൊടിയിലൊക്കെയും ഒറ്റപ്പെട്ട ചേട്ടച്ചൻ അലഞ്ഞു നടക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അത് തന്നെ വേണമെന്ന് ഒരിക്കലെങ്കിലും തോന്നിപ്പോകും. അനിയത്തിക്ക് വേണ്ടി സ്വന്തം ജീവിതം വരെ ഉപേക്ഷിച്ചവൻ, പ്രിയപ്പെട്ടവളെ വേണ്ടെന്ന് വെച്ചവൻ, അതാണ് ചേട്ടച്ചൻ. ചിത്രത്തിലെ ശ്രീരാഗമോ എന്ന ഗാനം ഒരു സാധാരണ ഗാനമായി കാണാൻ കഴിയില്ല. വളരെ സങ്കീർണമായ ഒരു ഘടനയിലാണ് ശരത് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശരത് എന്ന ജീനിയസിൻ്റെ ഒരു മാസ്റ്റർ പീസാണ് ഈ ഗാനം എന്നതിൽ സംശയമൊന്നുമില്ല. ഒപ്പം മലയാളത്തിൻ്റെ പ്രിയകവി ONVയുടെ മനോഹരമായ വരികളും ഗാനഗന്ധർവൻ്റെ ആലാപനവും എടുത്തു പറയേണ്ടതാണ്. സിനിമയിലെ ഗാനങ്ങൾക്ക് പൂർണ്ണത നൽകുന്നത് ആ വരികളുടെ ഇഴകിച്ചേരലാണ്. ശ്രീരാഗമോ തേടുന്നു നീ എന്ന ഗാനത്തിലെ വരികളെ അത്രമേൽ ഭംഗിയോടെ കോർത്തിണക്കാൻ ONV അല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിന്മ. മീരയുടെയും ഉണ്ണികൃഷ്ണന്റെയും പ്രണയം കാണിക്കുന്ന രംഗത്തിലാണ് ചിത്രത്തിൽ ഈ ഗാനം. ഇവരുടെ പ്രണയത്തിന് ആകെയുണ്ടായിരുന്ന തടസ്സം മീനാക്ഷിയോട് ചേട്ടച്ചനുണ്ടായിരുന്ന അമിത സ്നേഹമാണ്. ഒരിക്കൽ ചേട്ടച്ചൻ മീരയുടെ അരികിലെത്തുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഒരിക്കൽ അനിയത്തിക്ക് വേണ്ടി മീരയെ ഉപേക്ഷിച്ചതുപോലെ വർഷങ്ങൾക്കു ശേഷം ചേട്ടച്ചൻ വന്ന് വിളിക്കുമ്പോൾ അച്ഛന് വേണ്ടി മീര വരാതിരിക്കണമായിരുന്നു. കിടപ്പിലായ അച്ഛന് മീരയല്ലാതെ വേറാരുണ്ട്? അന്ന് ആ തറവാട്ടിൽ നിന്നും അയാൾ പിന്തിരിഞ്ഞു നോക്കാതെ ഇറങ്ങി നടന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്നു ആ പാട്ട്. പ്രണയകാലത്ത് മീരയോടൊപ്പം എത്രയോ വട്ടം പാടി നടന്ന ആ ഗാനം. വർഷങ്ങൾക്കിപ്പുറം മലയാളിയുടെ പ്രിയ ഗാനങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലാണ് ശ്രീരാഗമോ എന്ന ഗാനം. കവർ വേർഷനുകളായും വിവിധ ബാൻഡുകളുടെ വേർഷനുകളായും ശ്രീരാഗമോ പുനരുദ്ധരിക്കപ്പെട്ടു എന്നതാണ് ഈ പാട്ടിനുള്ള സവിശേഷത. ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് മിശ്രജാബ് എന്ന താളത്തിലാണ്. ചിത്രത്തിൽ ഈ ഗാനമുണ്ടാക്കിയ ഓളം ചെറുതല്ല. ഈ ഗാനത്തെ പോലെ മനോഹരമാണ് മറ്റു സന്ദർഭങ്ങളിലെ ഗാനങ്ങളും.